സ്നേഹിതരെ സ്വാഗതം. മ്യൂറൻ ഗ്രാമം വരെ വൺ ഡേ പാസ് കൊണ്ട് യാത്ര ചെയ്യാം. ഇനിയും മലമുകളിലോട്ട് യാത്ര ചെയ്യണമെങ്കിൽ വേറെ ടിക്കറ്റ് എടുക്കണം. സ്വിസ് പാസ് ട്രാവൽ കാർഡ് ഉണ്ടെങ്കിൽ ടിക്കറ്റിന് ഇളവുണ്ട്. ജന്മദിനമാണെങ്കിൽ അവർക്ക് യാത്ര സൗജന്യമാണ്. ഞങ്ങൾ ഷിൽത്തോണിലേക്കാണ് ടിക്കറ്റ് എടുത്തത്. ഫെബ്രുവരി പകുതി മുതൽ മാർച്ച് പകുതി വരെ സ്വിറ്റ്സർലൻഡിന്റെ പല ഭാഗങ്ങളിലും സ്കീ അവധി കാലമാണ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. സ്വയമേ സ്വയരക്ഷ എന്നതാണ് ഇപ്പോഴത്തെ സ്വിറ്റ്സർലൻഡിന്റെ നയം. അതുകൊണ്ട് മാസ്കോ മറ്റു മാനദണ്ഡങ്ങളോ നിർബന്ധമില്ല. കേബിൾ കാറിൽ സൂചി കുത്താനിടവില്ല. ഞങ്ങളെയും കൊണ്ട് കേബിൾ കാർ പതുക്കെ പൊങ്ങി. ശൈത്യകാല വിനോദങ്ങൾക്കായി ബിർഗിലേക്കും ഷിൽത്തോണിലേക്കും പോകുന്നവരാണ് ഭൂരിഭാഗം പേരും. മ്യൂറൻ ഗ്രാമത്തിൽ നിന്നും 1000 മീറ്റർ ഉയരത്തിൽ ഒരു പാറക്കെട്ടിൽ നിർമ്മിച്ചിരിക്കുന്ന ബിർഗ് സ്റ്റേഷൻ ഷിൽത്തോൺ കൊടുമുടിക്ക് താഴെയാണ്. എത്ര തവണ കണ്ടാലും കൊതി തീരാത്ത ഭൂപ്രദേശമാണ് ബെർണർ ആൽപ്സും അതിന്റെ താഴ്വരകളും. ഋതുഭേദങ്ങൾക്കനുസരിച്ച് രൂപവും ഭാവവും മാറ്റി സഞ്ചാരികളെ ആകർഷിക്കുന്ന ശാന്തസുന്ദരമായ മറ്റൊരു പ്രദേശം ഈ ഭൂലോകത്തുണ്ടോ എന്നത് സംശയമാണ്. കടുത്ത സമ്മറിലും സഞ്ചാരികളെ കൂടുതൽ ഉന്മേഷഭരിതരാക്കുന്ന സുഖശീതളിമ, ചുറ്റുമുള്ള മലകളിലെ മനോഹര കാഴ്ചകളിലൂടെ നടക്കുമ്പോൾ ലഭിക്കുന്ന ശുദ്ധവായു, പ്രകൃതിക്ക് തെല്ലും പരിക്കേൽപ്പിക്കാതെയാണ് ഇവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം. ഷിൽത്തോണിലേക്കുള്ള വഴിയിൽ ബിർഗിൽ ഞങ്ങൾ ഇറങ്ങി. അവിടത്തെ കാഴ്ചകൾ കാണുന്നത് തീർച്ചയായും മൂല്യവത്താണ്. ശൈത്യകാലത്ത് സ്കീയിങ് ഏരിയയുടെ കേന്ദ്ര ബിന്ദുവാണ് ബിർഗ്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ധാരാളം പേർ മഞ്ഞുകാല വിനോദങ്ങൾക്കായി ഇവിടെ എത്തുന്നു. പലരും ഇവിടെ സ്കീയിങ് ആരംഭിക്കുകയും റെസ്റ്റോറന്റിലെ വിശാലമായ ടെറസിൽ സൂര്യപ്രകാശത്തിന്റെ അവസാന കിരണങ്ങളും ഏറ്റ് ബിയറും നുണഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. വിശാലമായ സൺ ടെറസ് ഉള്ള ബിസ്ട്രോ റെസ്റ്റോറന്റിൽ ഇരുന്നാൽ ഈഗർ, മോൺഷ്, യുങ് ഫ്രൌ എന്നീ മലകളെ ഒറ്റ ഫ്രെയിമിൽ അടുത്തു കാണാം. ബിർഗ് റെസ്റ്റോറന്റ് ടെറസിൽ നിന്ന് താഴേക്ക് ഏണിപ്പടികൾ ഇറങ്ങിയാൽ മലയ്ക്ക് ലംബമായി തീർത്ത പാതയിലൂടെ പരുക്കൻ പർവ്വത ഭൂപ്രദേശത്തിന്റെ കാഴ്ചകൾ കണ്ടു നടക്കുവാൻ ഒരുക്കിയിരിക്കുന്ന ത്രിൽ വാക്ക് പേര് പോലെ തന്നെ ആവേശം തരുന്ന ഒരു പ്രത്യേക അനുഭൂതിയാണ്. സ്കൈലൈൻ വാക്കിലൂടെ സഞ്ചാരികളെ കാഴ്ചയുടെ പുതിയ തലങ്ങളിലേക്കും ആനയിക്കുന്നു. ഈ ആകാശ നടപ്പിലൂടെ അതിശയിപ്പിക്കുന്ന ആനന്ദകരമായ പനോറമിക് കാഴ്ചകളുടെ നല്ല ചിത്രങ്ങളും കൊതിതീര സെൽഫിയും എടുക്കാം. ഇത്തരത്തിലൊരു അനുഭവം ബിർഗ് സ്റ്റേഷനിൽ ഉള്ളതിനേക്കാൾ അധികമായി മറ്റൊരിടത്തും കിട്ടുമെന്ന് തോന്നുന്നില്ല. 200 മീറ്റർ നീളമുള്ള ത്രിൽ വാക്കിന്റെ നടപ്പാത വിന്റർ ആകുമ്പോൾ പകുതിയോളം അടച്ചിടും.
പരിക്കൻ പാറക്കൂട്ട കാഴ്ചകളിലൂടെയുള്ള നടത്തത്തിന് നമുക്ക് നല്ലത് വേനൽക്കാലമാണ്. സമയം ഉച്ചയോടടുത്തു. ബിർഗിലെ കാഴ്ചകൾ അവസാനിപ്പിച്ച് ഞങ്ങൾ ഷിൽത്തോൺ കൊടുമുടിയിലെ കാഴ്ച കാണാനും കറങ്ങുന്ന ഹോട്ടലിൽ ഇരുന്ന് ശാപ്പാടടിക്കാനുമായി അടുത്ത കേബിൾ കാറിനായി അല്പനേരം കാത്തിരുന്നു.